ജൂഹി ഭീഷണിപ്പെടുത്തിയിരിക്കുക എന്നെ നീരജ്. 24 മണിക്കൂറിനുള്ളിൽ നിന്റെയും ജൂഹിയുടെയും വിവാഹം ഞാൻ നടത്തിയില്ലെങ്കിൽ അവൾ മിഷ്ടയും കൊണ്ട് ദൂരേക്ക് പോകുന്നു. അവൾ വലിയ അപകടകാരിയ നീരജ്. വിദ്യത്തിനെ രാഗിണി പണ്ഡിറ്റിനെ കാട്ടി അപകടകാരി. അച്ഛമ്മയ്ക്ക് ഈ ആക്സിഡന്റ് ഉണ്ടാക്കിയതോ അവൾ തന്നെയാ. ഭീഷണിപ്പെടുത്തിയിരിക്കുക എന്നെ നീരജ്. 24 മണിക്കൂറിനുള്ളിൽ നിന്റെയും ജൂഹിയുടെയും വിവാഹം ഞാൻ നടത്തിയില്ലെങ്കിൽ അവൾ മിഷ്ടയും കൊണ്ട് ദൂരേക്ക് പോകുന്നു. അച്ഛമ്മയ്ക്ക് ഈ ആക്സിഡന്റ് ഉണ്ടാക്കിയതോ അവൾ തന്നെയാണ്. നീരജ് പ്ലീസ്, ഞാൻ പറയുന്നത് വിശ്വസിക്ക്. എന്റെ കയ്യിൽ ജൂഹിക്കെതിരെ തെളിവൊന്നും ഇല്ല. നിന്നോട് എന്തിനാ തെളിവുകൾ ചോദിക്കുന്നത് അവര്? ഇതെല്ലാം ജൂഹിയാണോ ചെയ്തത്? ജൂഹിക്കും എനിക്കും ഇടയിലുണ്ടായ രാത്രി, ആ രാത്രിയെ കുറിച്ച് എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. ആ രാത്രിയിലാണ് ജൂഹി അരുതാത്തത് സംഭവിച്ചെന്ന് പറഞ്ഞത്. ഒരു ACP ആയിട്ട് കൂടി ഞാനത് വിശ്വസിച്ചു. കാരണം അയാൾക്ക് മുമ്പിലുണ്ടായിരുന്ന ജൂഹി സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നതായിരുന്നു. പക്ഷേ എന്നെ ജൂഹി ചതിക്കുകയാണ് ചെയ്തത്. ആ ജൂഹിക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ബന്ധത്തെ പോലും തുലാസിൽ തൂക്കിയത്. നിന്റെ മനസ്സ് സത്യമുള്ളതാ നീരജ്, അതുകൊണ്ടാണ് നീ അവളെ വിശ്വസിച്ചത്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാ. നിനക്ക് എന്താ തോന്നുന്നത്? ഇതല്ലേ മിഷ്ടി വിദ്യത്തിന്റെ മകളാണ് എന്റേതല്ല എന്ന്? പക്ഷെ അവനി തെറ്റെന്റെ ഭാഗത്താണ്. ഞാൻ ജൂഹിയുടെ ഓരോ കള്ളത്തരവും സത്യമാണെന്ന് വിശ്വസിച്ചു. ഞാൻ നിന്നെ കൊണ്ട് ജൂഹിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും വിദ്യത്തും രാഗിണി പണ്ഡിറ്റും അതിന് കാരണം. അതിനെല്ലാം കൂട്ടായി നിന്നത് നമ്മുടെ വീട്ടിൽ താമസിച്ച് നമ്മുടെ കൂടെ ഉണ്ടെന്ന് ധരിച്ച ജൂഹി. ആന്റി എത്ര പ്രാവശ്യം നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ ശ്രമിച്ചതാ, നമ്മളെ സത്യം എന്താന്ന് അറിയിക്കാൻ ശ്രമിച്ചതാ എന്ന് നമ്മൾ ആന്റിയെ തന്നെ സംശയിച്ചു. നമ്മളല്ല, ഞാൻ മാത്രം. അറിയില്ല എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന്. എനിക്ക് സത്യം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇനി എന്താ ചെയ്യാ? ഇനി ജൂഹിയിൽ നിന്നും സത്യം പുറത്തു കൊണ്ടുവരണം. പക്ഷെ നീരജ്, അവൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല അവൾ തെറ്റ് ചെയ്തു എന്ന്. ഉറപ്പായും സമ്മതിച്ചു തരും. ഉറപ്പായിട്ടും ഞാൻ അവളെ വിശ്വസിപ്പിക്കും. അവളെ ഞാൻ വിവാഹം ചെയ്യാൻ പോവുകയാണ്. അവളതാണല്ലോ ആഗ്രഹിക്കുന്നത്. പക്ഷെ സത്യത്തിൽ വിവാഹം കഴിക്കരുത്. അങ്ങനെ ചെയ്ത് ഇല്ല, ഒരിക്കലുമില്ല. ഈ ജന്മത്തിലും നല്ല, ഒരു ജന്മത്തിലും. സാർ, ഞാൻ അവനിയുടെ കാര്യം സംസാരിച്ചു. ജൂഹി പറഞ്ഞു അവൾ അവനിയെ നന്നായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന്. എന്റെ തോക്കെടുത്തോണ്ട് വാ സാർ. അത് പോയ മതിലിന് നേരെ തിരിഞ്ഞു നിൽക്ക. സാർ, സംശയിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞതനുസരിച്ചാൽ മതി. വേഗമാട്ടെ. അനങ്ങാതെ നിൽക്കൂ ബാലു, ശരിക്കും ധൈര്യത്തോടെ നിൽക്കൂ.
സാർ, അഥവാ ഇനി ഉന്നം തെറ്റിപ്പോയാലോ? നീ ഇപ്പൊ ചിന്തിച്ചില്ലേ ഉന്നം തെറ്റിയാലോ എന്ന്? പക്ഷേ ഞാൻ ഉന്നം വെക്കുന്നത് ആരെയാണ്? അവനിയെ. അവനിയെ പോലൊരു ശത്രു മുന്നിൽ ഉണ്ടാകുമ്പോൾ ത്രില്ലിംഗ് ആണ്. അപ്പോൾ തോൽക്കുന്നതിലും തോൽപ്പിക്കുന്നതിലും ഒരു ത്രില്ലിംഗ് ഉണ്ടാകും. പക്ഷെ ജൂഹി ഒരു മണ്ടിയാണ്. അവൾക്ക് ഇപ്പോഴും ഇതൊന്നും അറിയില്ല. നീരജും അവനിയും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. പിന്നെ കളിപ്പാവയേക്കാൾ ടെൻഷൻ നമുക്കാണല്ലോ. സാർ, അതിന് അവനെ വിട്ടേക്ക്. അവളെക്കാൾ ഡേഞ്ചർ നീരജ് മേനോനാ. അയാൾ രാവണന്റെ ഉള്ളിൽ കയറി വന്നു. പിന്നീട് പണ്ഡിജിയുടെ കൊട്ടാരം മുഴുവനായി നശിപ്പിച്ചു കളഞ്ഞു. ഞാൻ രാവണനുമല്ല, ഇത് രാമായണവുമല്ല. ഇത് കലിയുഗമാണ്. കൂട് കെട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് കിളികളെ ബന്ധിച്ചാൽ മാത്രം മതി. എന്നാൽ അതിനുവേണ്ടി എനിക്ക് മിഷ്ടി വേണം. അത് കഴിഞ്ഞ് കാണാം ആരാ ജയിക്കുന്നതെന്ന്. നീരജാണോ, അവനിയാണോ, ജൂഹിയോ, അതോ വിദ്യ? നീ ഇപ്പൊ തന്നെ വിഡ്ഢിയായ ആ സ്ത്രീക്ക് ഫോൺ ചെയ്യും. അവളോട് എനിക്ക് സംസാരിക്കണം. വിവാഹം നടക്കാൻ പോകുന്ന സന്തോഷത്തിൽ തുള്ളിച്ചാടുകയായിരിക്കും അവൾ. നീരജിന്റെ മണവാട്ടിയാകാനുള്ള സ്വപ്നം സഫലമാകാൻ പോകുന്ന സന്തോഷത്തിലാണ് ജൂഹി. ഓ അവനി, നീ എന്റെ മകൾ മേഷ്ടിയെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ അവൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ വരെ തയ്യാറായത്? നീരജിനെ പോലും. മനസ്സെത്രമാത്രം ശുദ്ധമാണോ അത്രയും മഞ്ഞളുടെ നിറവും പോകും. അഥവാ ഈ മഞ്ഞൾ മുറിവിൽ തട്ടുകയാണെങ്കിൽ തീർച്ചയായും നീറ്റിലുണ്ടാവും. അങ്ങനെയല്ല ജൂഹി. അത് നീരജ്, ഞാൻ അതായത് വിവാഹത്തിന് മുമ്പ് മഞ്ഞളിടുന്ന ചടങ്ങ് വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഒരുപക്ഷെ വിവാഹത്തിന് മുമ്പ് അത് നടന്നില്ലെങ്കിൽ അപശവനാവില്ലേ? വിവാഹം അതെ നീരജ്, എനിക്കറിയാം ശ്വേതാന്റി നമ്മുടെ വിവാഹത്തിനെതിരാണെന്ന്. എന്നിട്ടും ഇപ്പൊ എന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ. എന്റെ ആഗ്രഹം എന്തു തന്നെ ആയാലും അത് നടക്കും. ഈ വിവാഹം നടക്കും, ഉറപ്പായും നടക്കും. എന്താ നീരജ്? അമ്മ ഇപ്പൊ കോമയിലാണ്. എന്നിട്ട് നിനക്ക് ഈ വിവാഹക്കാര്യം എങ്ങനെയാ പറയാൻ കഴിയുന്നത്? മിഷ്ടിക്ക് വേണ്ടി ഒരു നോർമലും സ്റ്റേബിളുമായ ഒരു ഫാമിലി വേണമല്ലോ. അത് അവനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ എതിർക്കുന്നത്? ജൂഹി സത്യമാണ് പറയുന്നത്. എന്താ? ഈ വിവാഹം നടക്കും. എനിക്കറിയാം അച്ഛമ്മ ഇപ്പോ കോമ സ്റ്റേജിലാണെന്ന്. പക്ഷെ സിമ്പിളായിട്ട് ഈ വിവാഹം നടത്താമല്ലോ. രജിസ്ട്രാറെ ഫോൺ ചെയ്താൽ അദ്ദേഹം ഈ വിവാഹം ഒന്ന് നടത്തി തരും. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അപ്പൊ അവനിക്ക് എന്താ സംഭവിക്കാ? അവൾക്കെന്താ, അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞല്ലോ. എന്താ നീ പറഞ്ഞത്, പോയി കഴിഞ്ഞോ? അതിനർത്ഥം എവിടെ പോയെന്നാ? അവനി എവിടെയാണോ ഉണ്ടാകേണ്ടത് അവിടെയാണ്.
സ്വന്തം അമ്മയുടെ വീട്ടിൽ. ഐ എം സോ സോറി മോ, പക്ഷെ പ്ലീസ് ഇപ്രാവശ്യം അമ്മ എൻ്റെ കൂടെ നിന്നേ പറ്റൂ. ഈ വിവാഹത്തിലും പിന്നെ വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകളിലും. ശ്വേത, എനിക്ക് തോന്നുന്നു നീരജ് പറയുന്നത് ശരിയാണെന്ന്. നമ്മൾ എല്ലാവരും ഇവനോടൊപ്പം നിൽക്കണം. ശരി, ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കാം. പക്ഷെ ആ ദീവളോട് പറയ, എന്റെ കാലിൽ വീണ് എന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഞാൻ നടത്തില്ല നിന്റെ വിവാഹം. മനസ്സിലായോ? തീർച്ചയായും അമ്മ, അമ്മ പറയുന്നത് പോലെ. പക്ഷെ എനിക്കൊരു നിർബന്ധമുണ്ട്. എങ്ങനെയാണോ ശ്രേയയുടെ കൈകളിൽ മൈലാഞ്ചി ഇട്ടത്, ശരിക്കും അതുപോലെ തന്നെ അമ്മ ആദ്യം ജൂഹിയുടെ കൈകളിൽ മൈലാഞ്ചി ഇടണം. അതെന്താണെന്നറിയോ? ജൂഹിക്ക് അപശകുനം തീരെ ഇഷ്ടമല്ല. സോ പ്ലീസ്, നാളെ നേരം വെളുക്കുമ്പോ തന്നെ അമ്മ ജൂഹിയുടെ കൈകളിൽ മൈലാഞ്ചി ഇടണം. ഓക്കെ? അതെ, ഓക്കെ അല്ല, വെരി വെരി ഓക്കെയാ. വാ, ഇങ്ങ് വന്ന് എന്റെ പൊന്നു മോൻ. മതി മതി അമ്മേ, മതി, ഓവർ ആക്ടിങ് ആണല്ലേ. നമ്മൾ ഒരുമിച്ച് പോരാടിയിരുന്നവരല്ലേ, എന്നിട്ട് നമുക്ക് എന്താ ഇങ്ങനെ ദൂരെ കഴിയേണ്ടി വരുന്നത്? അവനി, കണ്ടാലെന്താ? നമ്മൾ ഒരുമിച്ച് കണ്ട അമ്മയ്ക്ക് സന്തോഷമാവും. അവനി, നാളെ നമ്മൾ ജൂഹി എക്സ്പോസ് ചെയ്യും. ഞാൻ ആഗ്രഹിക്കുന്നത് വിദ്യുത്തിനെയും തുറന്നു കാട്ടാൻ സാധിക്കുമെന്ന. വിദ്യുത്തും ജൂഹിയും തമ്മിൽ സംസാരിക്കാൻ ഇടപെടരുത്. അഥവാ അവര് തമ്മിൽ സംസാരിക്കാൻ ഇടവന്നാൽ ജൂഹി സത്യം പറയില്ല. റൈറ്റ്. ഞാൻ അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ ജൂഹി എക്സ്പോസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ വിദ്യുത്തിനെ ബിസി ആക്കിക്കൊണ്ടിരിക്കും. ഇത്തവണ അവന് നമ്മുടെ പ്ലാനിംഗ് തകർക്കാൻ കഴിയില്ല. പിന്നെ ഇപ്രാവശ്യം നീ അലിയെ കൂടെ തന്നെ നിർത്തണം. ഐ പ്രോമിസ് മീ, നീ ഇപ്രാവശ്യം ഒന്നും തനിയെ ചെയ്യാൻ മുതലില്ലെന്ന്. ഓക്കെ? നീരജ്, അതിനേക്കാൾ നല്ലത് ഇതായിരിക്കില്ലേ? ഞാൻ മിഷ്ടിയും കൊണ്ട് ഓടിപ്പോകുന്നു, എന്നിട്ട് ഒളിച്ചു കഴിയുന്നു. നീ ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യുന്നു. അവനി, നീ വീണ്ടും നിയമം കയ്യിലെടുക്കുന്ന കാര്യ പറയുന്നത് അല്ലേ? അവന് ഷോർട്ട് കട്ടിലൂടെ ഒന്നും തന്നെ നടക്കില്ല. അത് നമ്മൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. സത്യം ചെയ്യാനോട്, എപ്പോഴെങ്കിലും നിന്റെ മനസ്സിൽ നിയമം കയ്യിലെടുക്കാനുള്ള ഒരു തോന്നലുണ്ടായാൽ ഒരു തവണ നീ അപ്പോൾ എന്നെ കുറിച്ചൊന്ന് ചിന്തിക്കണം. പ്ലീസ് പ്രോമിസ് മീ. അങ്ങനെ ചെയ്യില്ല നീരജ്, ഐ പ്രോമിസ്, ഒരിക്കലും ചെയ്യില്ല. ഹാപ്പി ബർത്ത്ഡേ നീരജ്. പിന്നെ ഐ എം സോറി, കാരണം എനിക്ക് നിനക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. വേണമെങ്കിൽ ഒരു ഗിഫ്റ്റ് ഒക്കെ തരാൻ നിനക്ക് സാധിക്കും. എങ്ങനെ?
മൊഴിയും മൗനവും പകലും നിരവും എന്നേക്കാൾ വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് നിനക്ക് തരാൻ കഴിയും എനിക്ക് പോയി മറയേ അപ്പോ ഇതെല്ലാം ചെയ്തത് നീയായിരുന്നു. ഈ യുദ്ധം നീ ജയിച്ചു, പക്ഷെ അടുത്ത യുദ്ധം ഞാൻ ജയിക്കും. നിന്റെ എല്ലാ കളികളും ഞാൻ അവസാനിക്കും. സമയത്ത് ആരായിരിക്കും? വളരെ ബുദ്ധിമാനാണ്. അത്ര എളുപ്പത്തിൽ അയാളിത് തുറക്കില്ല. അവനി അറിയില്ല ഇതെന്താണെന്ന്. ആരായിരിക്കും ഇതിവിടെ കൊണ്ടുവച്ചത്? ഇനി തുറക്കും, തീർച്ചയായും ഇനി തുറന്ന് നോക്കും ചാക്കിനുള്ളിൽ എന്താണ്. നിന്റെ അമ്മയുടെ അവസാനത്തെ അടയാളം. അപ്പോ ഇതെല്ലാം ചെയ്തത് നീയായിരുന്നു. ഈ യുദ്ധം നീ ജയിച്ചു, പക്ഷെ അടുത്ത യുദ്ധം ഞാൻ ജയിക്കും. നിന്റെ എല്ലാ കളികളും ഞാൻ അവസാനിപ്പിക്കും. നിന്റെ അമ്മയുടെ അവസാനത്തെ അടയാളം. നീനാമ്മ, നമ്മുടെ കയ്യിൽ ഇനി 20 മിനിറ്റ് ബാക്കിയുള്ളൂ. നമുക്ക് വിദ്യുത്തിന് ബോധം കെടുക്കണം. അവൻ ജൂഹിയെ ഫോൺ ചെയ്യാൻ പാടില്ല, പക്ഷെ ഓർമ്മ വേണം. ആകെ 20 മിനിറ്റ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നീനമ്മയ്ക്ക് ചെയ്യാം. പക്ഷെ എൻ്റെ അമ്മ എനിക്ക് തീരെ വിശ്വാസമില്ല. ചില സിറ്റുവേഷൻസിൽ അമ്മ എങ്ങനെയാ റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. സ്വയം എല്ലാം തന്നെ തുറന്നു പറഞ്ഞു കളയും. നീ എന്താ പറഞ്ഞത്? നിന്റെ അമ്മ എല്ലാം തുറന്നു പറഞ്ഞു കളയുമെന്നോ? മോം, എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെന്ന്. നീനാ നോക്കിവനെ. നീ പേടിക്കണ്ട, എന്നെ വിശ്വാസമില്ല നിനക്ക്. നീ എന്ത് പറഞ്ഞാലും അത് ഞാൻ ചെയ്തിരിക്കും. ഞാൻ അമ്മയെ അവിശ്വസിച്ചില്ലേ? സോറി ഒന്നും പറയണ്ട, ഹഗ് ചെയ്യുന്നേ.
എന്തുപറ്റി? നീനമ്മ, ജൂഹി വാതിൽ നടത്തിക്ക് വരുന്നു. അവൾ വരുന്നോ? മൈലാഞ്ചി ഇടാൻ വരുന്നതാ, ഞാൻ പോന്നേ. നിങ്ങൾ എന്താ ചെയ്തത് എന്റെ അമ്മയെ? വേഗം പറ. എല്ലാവരെയും കൊല്ലി, ഞാൻ ആരെയും വിടില്ല. ഗണപതി ബപ്പ. മോറിയ, നമ്മുടെ പ്ലാൻ വിജയിച്ചോ? ഇനി എനിക്ക് വിശ്വാസമാണ് എന്റെ കഫേയിലെ വർക്കേഴ്സ് ഈ ജോലി പൂർത്തിയാക്കാൻ മിടുക്കന്മാരായിരിക്കുമെന്ന്. അവൻ എന്റെ മനസ്സിൽ എന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഉണ്ടാക്കിയില്ലേ? എന്നെ തകർക്കാൻ നോക്കിയില്ലേ? അയാളും അനുഭവിക്കേണ്ടതല്ലേ അലി? സ്വന്തം അമ്മയെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്താണെന്ന് അയാൾ ഇന്നറിയണം. അതും രാഗിണി പണ്ഡിറ്റിനെ ഒന്ന് തൊടുക പോലും ചെയ്യാതെ. നമ്മൾ ഇത്രയും ചെയ്താൽ മതി, ബാക്കി ജോലി നമുക്ക് നീരജിനെ ഏൽപ്പിക്കാം. ഇനി അവന്റെ കയ്യിൽ 20 മിനിറ്റേ ഉള്ളൂ. ഓക്കെ. ഇപ്പൊ സത്യം നിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നില്ലേ ജൂഹി? ആ സത്യം മിഷ്ടി വിദ്യുത്തിന്റെ മകളാണ്. അനന്യ വർമ്മ ഇപ്പോഴാണ് ഗെയിമിന് തുടക്കം കുറിച്ചത്. മിഷ്ടി, ഏഞ്ചൽ, മിഷ്ടി.